നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ദർശൻ പഠിച്ചാൻ. ഞാൻ പുതിയ പ്രോഡക്റ്റിനെ പരിചയപ്പെടുത്തുകയാണ്. നമ്മൾ തൈര് മുളക് തൊണ്ടാട്ടം, ശുദ്ധമായ തൈരിൽ നിർമ്മിച്ചെടുക്കുന്ന തൈര് മുളക് തൊണ്ടാട്ടം. നമ്മൾ തൈര് മുളക് തൊണ്ടാട്ടം തൊണ്ടാട്ടം നമ്മൾ തൈര് മുളക് തൊണ്ടാട്ടം തൊണ്ടാട്ടം തൈര് മുളക് തൊണ്ടാട്ടം തൊണ്ടാട്ടം നമ്മൾ തൈര് മുളക് തൊണ്ടാട്ടം തൊണ്ടാട്ടം നമ്മൾ തൈര് മുളക് തൊണ്ടാട്ടം തൊണ്ടാട്ടം നമ്മൾ തൈര് മുളക് തൊണ്ടാട്ടം തൊണ്ടാട്ടം. നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ദർശൻ പഠിച്ചാൻ. നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ദർശൻ പഠിച്ചാൻ. വിനാനടി